ഹായ്, അപ്പൊ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല് ഇവിടെ വിന്റർ ഒക്കെ നല്ല അടിപൊളിയായിട്ട് തകർത്തോണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ടെമ്പറേച്ചർ 27 ആണ്, -27 ആണ്, ഭയങ്കര തണുപ്പാണ്. അപ്പൊ ഞങ്ങള് പുറത്തേക്ക് പോകണമെങ്കിൽ ചെയ്യേണ്ട പരിപാടികളാണ്. ഒരു 2-3 കിലോ ഉള്ള ബൂട്ടാണ്, പിന്നെ ഇനിയിപ്പോ ആറുവിനെ റെഡിയാക്കണം, പിന്നെ ഇനി എന്താണ് ഞങ്ങളെ കാണിച്ചുതരാം. ഞങ്ങളുടെ ജാക്കറ്റ്സ് ഒക്കെ വെക്കുന്ന സ്ഥലം ഇതുണ്ടോ, ഒരുപാട് ജാക്കറ്റ്സ് ഉണ്ട്, കട്ടിയുള്ളതും കട്ടി കുറഞ്ഞതും എല്ലാം ഉണ്ട്. അപ്പോ ഉള്ളില് കട്ടിയുള്ള ജാക്കറ്റ് തന്നെ ഇട്ടേക്കുന്നത്, കാരണം ഇന്നും -27 ആയതുകൊണ്ട് അത്ര ആവശ്യമുണ്ട്. പിന്നെ ഇതേ ഇത് അത്യാവശ്യമാണ്, അല്ലെങ്കിൽ ചെവിയിലൊക്കെ കാറ്റടിച്ച് ഫോളടിക്കും. അപ്പൊ പിന്നെ അതൊക്കെ അവിടെ വെക്കുക, അത് അമ്മയുടെ അല്ലേ. പിന്നെതാ ഈ ഗ്ലവ് അത്യാവശ്യമാണ്, കാരണം ഇതിപ്പോ എന്താ വെച്ചാല് നമുക്ക് ഇങ്ങനെ ക്ലോസ് ചെയ്യാം, നമ്മൾ പുറത്തു കൂടെ നടക്കുന്ന സമയത്തൊക്കെയാണ് നമുക്ക് ഇങ്ങനെ ക്ലോസ് ചെയ്യാം. പിന്നെ വണ്ടി ഓടിക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ച് ഇവിടെ ഇടാം. ഓക്കെ, അപ്പൊ ഇത്രയും സെറ്റപ്പ് വേണം പുറത്തു പോകാനായിട്ട്. ഇനി പാർവിനെ ഒരുക്കണം. യെസ്, അപ്പോ വേറെ ഒന്നുമില്ല, എന്താണ് ഇന്ന് പുറത്ത് എങ്ങനെയുണ്ട്, മഞ്ഞൊക്കെ ഐസും കാര്യങ്ങളൊക്കെ കാണിക്കാം. ആൽബർട്ട ഗവൺമെന്റ് ഇവിടെയുള്ള എല്ലാവർക്കും നമ്മുടെ ഹോസ്പിറ്റൽ വഴി, പബ്ലിക് ഹെൽത്ത് വഴി ഇവിടെ എല്ലാവർക്കും റാപ്പിഡ് കിറ്റ് കൊടുക്കുന്നുണ്ട്, നമ്മുടെ കോവിഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട്, വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ളത്. അപ്പൊ ആ സാധനം നമുക്ക് നമ്മൾ വാങ്ങാൻ പോവാണ്, അത് ഫ്രീ ആണ്, അത് പ്രത്യേകം പറയണത്. അപ്പൊ വീട്ടിൽ എത്ര പേരുണ്ടോ അത്രയും പേർക്ക് അവര് ഒരു ബോക്സ് ആയിട്ട് കൊടുക്കുന്നതാണ് പറഞ്ഞത്. നമ്മൾ അതും പോയി കളക്ട് ചെയ്യണം. ഓക്കെ, യെസ്. അപ്പൊ ഇനി പോയിട്ട് വണ്ടി എടുക്കണം. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ നല്ല ഐസാണെന്ന്. പക്ഷെ വലിയൊരു തണുപ്പില്ല കേട്ടോ, നമ്മളിങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ അപ്പോഴാണ് നമ്മൾ ഈ ഗാർബേജൊക്കെ കൊണ്ടുപോയിട്ട് കളയുക, കാരണം ഇത് തണുപ്പത്ത് എപ്പോഴും കൊണ്ടു കിടക്കുന്നത് അത്ര ഒരു സുഖമുള്ള ഏർപ്പാടല്ല. അതുകൊണ്ട് പുറത്ത് വരുമ്പോൾ എപ്പോഴാണോ പുറത്ത് വരുന്നത് അപ്പോൾ കൊണ്ടുപോയി കളയാം. അപ്പോൾ അത് നമുക്ക് ഗാർബേജ് കളയണം. അതുകൊണ്ട് ഐസ് കൊണ്ടുപോയി കൂട്ടിയിട്ടേക്ക്, അതായത് ഈ ഇപ്പോൾ ഇവിടുന്ന് ക്ലീൻ ചെയ്യുന്ന ഐസൊക്കെ അവർ നേരെ എന്ത് ചെയ്യും, കൊണ്ടുപോയിട്ട് ഇവിടെ കൂട്ടിയിടും. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി എടുക്കാം. വണ്ടി ആദ്യം റിമോട്ടിൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്തോളാം. വണ്ടി സ്റ്റാർട്ടായി, വണ്ടിയൊക്കെ ഫുള്ള് ഐസായിട്ട് കിടക്കുകയാണ്. ഞാൻ ഇന്നലെ ഇതിവിടെ നിർബന്ധമാണ്, കോമൺ ആണ്. അപ്പോൾ എന്താ വെച്ചാൽ ചാർജിങ് പോയിൻ്റാണ്, ഇത് നമ്മൾ ചെയ്യണം. എക്സ്ട്രീം വിൻ്റർ ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്തില്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ടാവും രാവിലെ. അപ്പോൾ അത് ഇന്നലെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാ പാർക്കിങ്ങിലും ഉണ്ടാവും കേട്ടോ, നമുക്കിപ്പോൾ ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ഇങ്ങനൊരു പോയിൻ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് വണ്ടി കുത്തിയിടാനായിട്ട് നികുതി ക്ലോസ് ചെയ്യണം. ആൽബർട്ടയിലുള്ള ഒരുവിധം വണ്ടികൾക്കൊക്കെ ഈ ഇങ്ങനൊരു വയറ് പുറത്ത് കാണാം, അതിങ്ങനെ ഈ വിൻ്റർ സമയത്ത് എക്സ്ട്രീം വരുന്ന സമയത്ത് ചാർജ് ചെയ്യാനായിട്ടുള്ള ഒരു സംവിധാനമാണ്. പാറും മീനെ അവിടെ തന്നെ വെയിറ്റ് ചെയ്യണം. അപ്പം ഞാൻ എന്താണ് ഞാൻ അവിടെ ചെന്നിട്ട് വണ്ടി അങ്ങോട്ട് കൊണ്ടുപോയിട്ട് പിക്ക് ചെയ്യണം, കാരണം അത്രയും തണുപ്പാണ്, അതുകൊണ്ട് അവളെ എടുത്തുകൊണ്ട് വരാൻ പറ്റില്ല. സാധാരണ ഗ്ലാസ് പുറത്തോട്ടൊന്നും കാണില്ല കേട്ടോ. അപ്പൊ നമ്മൾ വന്നിട്ട് എന്താ പറയാ, വിൻഡ്ഷീൽഡിന് ഒഴിക്കുന്ന ഒരു ഫ്ലൂയിഡ് ഉണ്ട്, അപ്പൊ അതൊക്കെ ഒഴിച്ച് ക്ലീൻ ചെയ്തിട്ടൊക്കെ വണ്ടി എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ വലിയ കുഴപ്പമില്ല.
അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇന്നത്തെ ടെമ്പറേച്ചർ -27 ആണ്. പിന്നെ അപ്പോൾ ഇത് കണ്ടില്ലേ, ഫുൾ മഞ്ഞാണ്, ഫുൾ വെള്ള കളറാണ്. വണ്ടിക്കകത്തു നിന്നും വീടിൻ്റെ അകത്തു നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കാണാൻ, അതായിട്ട് കാരണം വെച്ചാൽ നല്ല തണുപ്പാണ്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച പോലെ വിൻ്റർ ജാക്കറ്റ്സ്, ബൂട്ട്സ്, അതുപോലെ ഗ്ലൗ ഒന്നും ഇല്ലാതെ പുറത്തിറങ്ങാൻ പറ്റില്ല. പിന്നെ റോഡൊക്കെ അവർ എപ്പോഴും ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പം ഇന്നലെ രാത്രി സ്നോഫോൾ ഉണ്ടെങ്കിൽ അവർ ഇന്നലെ ഇന്ന് രാവിലെ തന്നെ അത് ക്ലീൻ ചെയ്യാനുള്ള പരിപാടികൾ നോക്കും. അതൊക്കെ ഇവിടുത്തെ ഗവൺമെൻറ്, ഇവിടുത്തെ ടൗൺ എന്ന് പറയും, നാട്ടിലെ പഞ്ചായത്തൊക്കെ പറയുന്ന പോലെ ഇവിടുത്തെ ടൗൺ ക്ലീൻ ചെയ്യും അതൊക്കെ. ഞാൻ പുറത്തിറങ്ങിയിട്ടുള്ള ഇത് കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ആദ്യം നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, നമുക്ക് ആ റാപ്പിഡ് ടെസ്റ്റ് കിറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട്. ഫാർമസി എന്ന് വെച്ചാൽ അവിടെ മരുന്നുകൾ മാത്രം കേട്ടോ, നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങള്, പാല്, അങ്ങനത്തെ ചെറിയ ചെറിയ ഗ്രോസറി ഐറ്റംസും അങ്ങനെ എല്ലാം കിട്ടും. അധികം ഫാർമസിയിലും ഉണ്ട്. പിന്നെ കൊറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചു കേട്ടിട്ടുണ്ട്, അതായത് ഓ അവിടെ അത്രയും തണുപ്പല്ല, എങ്ങനെ നിങ്ങൾ ജീവിക്കണമെന്നൊക്കെ. പക്ഷെ ഇവിടെ ഇതൊരു ലൈഫിൻ്റെ ഭാഗമാണ്, വേറൊന്നുമല്ല. പിന്നെ എല്ലാ കാര്യങ്ങളും നടക്കും ഇവിടെ ഈ തണുപ്പത്തും. സ്കൂളിൽ പോകാനുള്ളവർ പോവും, ജോലിക്ക് പോകാനുള്ളവർ പോവും. പക്ഷേ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ജാക്കറ്റും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേറെ ഇഷ്യൂസൊന്നുമില്ല. വീടിനകത്തൊക്കെ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെയുള്ള ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സിസ്റ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് ഇവിടുത്തെ ഒരു സ്കൂളാണ്. ഇതിവിടെ ഗ്രേഡ് 4 തൊട്ട് ഗ്രേഡ് 8 വരെയുള്ള സ്കൂളാന്ന് തോന്നുന്നു. എലിമെന്ററി സ്കൂളാണ്, അപ്പോൾ കിൻഡർ ഗാർഡൻ തൊട്ട് ഗ്രേഡ് 3 വരെ ഈ സ്കൂളിലാണ്. ഞാൻ ഈ സ്കൂളിലെ സ്പീച്ച് തെറപ്പിസ്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ബ്രേക്ക് ആണ്. എത്ര ദിവസമാണ്? 2 weeks. 2 weeks അല്ലേ. ഇവിടെ ക്രിസ്മസ് ഒക്കെ ആയാൽ ഇങ്ങനെ വീടിൻ്റെ പുറത്തൊക്കെ ഫുൾ ഡെക്കറേഷൻസ് ഉണ്ട്, നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ. എല്ലാവരും ക്രിസ്മസിൻ്റെ ആഘോഷമൊക്കെ കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ്. ഇനിയിപ്പോൾ അവർ ന്യൂ ഇയറിന് എല്ലാവർക്കും ഓഫാണ്. അപ്പോൾ ചില ആളുകൾ ഇവിടെ ഉണ്ടാവില്ല, അവർ വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും ആഘോഷിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്, ഇവിടുത്തെ ഞങ്ങളുടെ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. പാറക്കുട്ടിയൊക്കെ ഉണ്ടായത് ഇവിടെ നിന്നാണ്, ഈ ഹോസ്പിറ്റലിൽ നിന്നാണ്. എല്ലാ ബുധനാഴ്ചയും ഈ വേസ്റ്റ് എടുക്കാനായിട്ടുള്ള ആളുകൾ, അത് നേരത്തെ പറഞ്ഞ ഈ ടൗൺ അവർ തന്നെയാണ് അത് ചെയ്യുന്നത്. അപ്പൊ അവർ വരും, അപ്പൊ അതിനു വേണ്ടിയിട്ട് ആളുകളെല്ലാം കൂടെ ഇത് പുറത്ത് ഇട്ടിട്ട് വെക്കും. അപ്പൊ അവര് വന്നിട്ട് അത് എടുത്തുകൊണ്ട് പോയിക്കോളും. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഹോസ്പിറ്റല്. പിന്നെ അപ്പൊ ആദ്യൊരു പാർക്കിംഗ് കണ്ടുപിടിച്ചിട്ട് പോയിട്ട് വാങ്ങാം.
അപ്പോൾ ഗയ്സ് ഞാൻ പോയിട്ട് നമ്മുടെ ഫ്രീ റാപ്പിഡ് ടെസ്റ്റ് കിറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് റാപ്പിഡ് ടെസ്റ്റ് കിറ്റ് ആണ്. പിന്നെ ഇതെനിക്ക് വേണം ആൽബർട്ടയിൽ മാത്രമേ ഉള്ളൂ അല്ലേ? ആ ഓക്കെ, അങ്ങനെയാണ് തോന്നുന്നത്, ഉറപ്പില്ല. പിന്നെ ആൽബർട്ട എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിൽക്കുന്ന പ്രൊവിൻസിൽ, അപ്പോൾ ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കിറ്റിനകത്ത് 5 തവണ നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള സംഭവം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ 3 പേരുണ്ട്. അപ്പോൾ 3 പേർക്ക് 3 ബോക്സായിട്ടാണ് തന്നത്. ഇത് ഫ്രീ ആണേ. അതിന് പുറത്ത് എത്ര വില ഉണ്ടെന്ന് അറിയില്ല. എത്രയായിരുന്നു ടെസ്റ്റ് ഉണ്ടായിരുന്നത്? ഓക്കെ, അപ്പൊ ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പൊ ഇതാണ് ആ ടെസ്റ്റ് കിറ്റ് കേട്ടോ, കണ്ടില്ലേ? തുറന്നോക്കുന്നില്ല, ബാക്കി നമുക്ക് ആവശ്യം വരുമ്പോ തുറന്നോക്കാം. ഓക്കെ, ഇതിവിടുത്തെ ഒരു പാർക്കാണ്. നമുക്ക് പാർക്കിന്റെ സൈഡിലൊന്ന് നിർത്തിയിട്ട്, ഇതാണ് നമ്മള് ഇതിനു മുമ്പത്തെ വീഡിയോയില് വെള്ളത്തില് കളിക്കാൻ പോയ ആദ്യ പാർക്കാണ്. നല്ല വെയിലുണ്ടല്ലേ. പൊതുവെ അധിക ദിവസവും ഈവൻ വിന്റർ ആണെങ്കിലും വെയില് ഉണ്ടാവാറുണ്ട്. അപ്പോ യെസ്, അപ്പൊ ഇതാണ് ഇതാണ് വിന്റർ. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഒരു വിന്റർ വീഡിയോ വരുന്നത്. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഐസിൻ്റെ വീഡിയോ ഒക്കെ എപ്പോഴാണ് വരിക, സ്നോ ഉള്ള വീഡിയോ ഒക്കെ എപ്പോഴാണ് വരിക. അപ്പോൾ ഇതുണ്ടോ, ഫുൾ സ്നോ ആണേ. വാരിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ കൈ ഇതുണ്ടോ, ഫുൾ സ്നോ ആണേ. ഇത് ഇവിടുത്തെ ഒരു പാർക്കാണ്. പിന്നെ ഈ പാർക്ക് നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ട് നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ. എന്താണ് വാട്ടർ സ്പ്ലാഷ് അല്ലേ അത്? അതെ അതെ, ആ ഒരു വീഡിയോ നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ പാർക്ക്, ആ പാർക്കിന്റെ ഇപ്പോഴത്തെ കോലാണത്. ഇത്തവണ വിന്റർ ഭയങ്കര എക്സ്ട്രീം ആണ്, കാരണം നമുക്ക് സമ്മർ ഭയങ്കര ഇതുപോലെ തന്നെ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഇത് എക്സ്പെക്ട് ചെയ്താണ്. രാത്രി നമുക്ക് -40 ഒക്കെ വരുന്ന സമയമാണ്. അതായത് ഫീൽസ് ലൈക്ക് എന്ന് പറയാം. അതായത് നമ്മുടെ സാധാരണ വിന്ററിന്റെ കൂടെ നല്ല കാറ്റും കൂടെ ആകുമ്പോൾ അത് ഫീൽസ് ലൈക്ക് എന്ന് പറയുന്നു. അപ്പൊ അത് പുകയൊക്കെ വരുന്നു. അപ്പൊ അത് -40 ഒക്കെ ആയിരുന്നു രാത്രി. പിന്നെ നമ്മുടെ വണ്ടി ഇന്നലെ ചെറുതായിട്ടൊന്ന് പണി പറ്റിച്ചു. അപ്പൊ വേറെ ഒന്നുമല്ല, ഞാന് ലൈറ്റ് ഓഫ് ചെയ്യാൻ വിട്ടുപോയി അകത്ത്. അപ്പൊ രാവിലെ ബാറ്ററി ലോ ആയി, പിന്നെ വണ്ടി അങ്ങനെ സ്റ്റാർട്ടായില്ല.
പിന്നെ ചാർജ് ഒക്കെ ചെയ്ത് റെഡി ആയി ഇപ്പോ കുഴപ്പമൊന്നുമില്ല അപ്പോ അതാണ് വിന്റർ വിശേഷങ്ങൾ നമുക്ക് ഇതുകൂടി ഒന്ന് നടന്നു പോകേണ്ടത് ഇവിടെയൊക്കെ ഫുൾ പുല്ലായിരുന്നേ സമ്മർ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഫുൾ പുല്ലാണ് എന്താ പേര് പറയാന്നറിയില്ല അപ്പൊ ഇവിടെ കണ്ടാലോ ഇതുണ്ട് ഇത് കറക്റ്റ് ഐസാണ് ഇവരിങ്ങനെ സ്മൂത്ത് ആക്കിയിട്ട് ഇവര് ഈ എന്താണ് സ്കേറ്റിങ്ങിന് അല്ലെങ്കിൽ ഐസ് ഹോക്കി ഇതെല്ലാം കളിക്കാൻ വേണ്ടിട്ട് ഇവര് സെറ്റ് ചെയ്യുന്ന ഒരു ഗ്രൗണ്ട് സെറ്റപ്പ് ആണിത് ഇത് ആക്ച്വലി ഇത് ഗ്രൗണ്ട് ഒന്നല്ല ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ കിടക്കുന്ന സ്ഥലമാണ് പക്ഷെ ഈ ഒരു വിന്റർ സമയത്ത് അവരത് ഇങ്ങനെ സ്മൂത്ത് ചെയ്തിട്ട് ഗെയിമിന് വേണ്ടിട്ട് ഉപയോഗിക്കും അപ്പൊ അതിനൊരു ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട് അപ്പൊ അവരെല്ലാ വർഷവും ഈ വിന്റർ ടൈമില് ഇതുപോലെ രണ്ടു മൂന്ന് സ്ഥലങ്ങളുണ്ട് രണ്ടു മൂന്ന് പാർക്സില് അപ്പൊ അവരങ്ങനെ സ്കേറ്റിംഗ് റിങ്ക് പോലെ ഉണ്ടാക്കിയിരിക്കുകയാണ് അപ്പം കുട്ടികളും പാരന്റ്സും എല്ലാരും വന്ന് സ്കേറ്റ് ചെയ്യും പിന്നെ ഇവിടെ സ്കേറ്റിംഗ് ക്ലാസ്സസ് ഉണ്ട് ഒരു ഒരു വിന്റർ ടൈം എൻജോയ്മെന്റ് ആണ് ബൂട്ടില് സ്കേറ്റ് ചെയ്യും അവര് റിയൽ സ്കേറ്റിംഗ് ഷൂ ഇട്ടിട്ട് സ്കേറ്റ് ചെയ്യും പിന്നെ ഐസ് ഹോക്കി തണുപ്പ് കൂടി കൂടി വരുന്നുണ്ട് നല്ല സുഖമുണ്ട് അതുകൊണ്ട് തിരിച്ച് വണ്ടിയിലേക്ക് തന്നെ പോവാണ് അതൊക്കെയാണ് വിന്ററിലെ വിശേഷങ്ങൾ ഇനി ഒരുപാട് ഇതുപോലെ ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ അപ്പോൾ നമ്മളെ വരും വീഡിയോകളിൽ അതൊക്കെ കാണിക്കാം പിന്നെ പാറുക്കുട്ടീനെ ഫുൾ വിന്ററിൽ ഇതുവരെ പുറത്തേക്ക് ഇറക്കിയിട്ടില്ല അപ്പോൾ അതൊക്കെ ചെയ്യണം പിന്നെ അങ്ങനെ ഒരുപാട് പറ്റുന്ന പോലെ ഫുൾ കവേർഡപ്പ് ആയിട്ട് നല്ല ഡ്രസ്സ് നല്ല ജാക്കറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ വിന്റർ ഒരു വലിയൊരു പ്രശ്നമൊന്നുമല്ല നല്ല ഗ്ലൗസ് തലയിലിടുന്ന സാധനം മൈനസ് 50 ആണെങ്കിൽ കൂടെ ആളുകൾ പുറത്തേക്ക് ഇറങ്ങും അതെ നടക്കാനും ഓടാനും ഒക്കെ എല്ലാം പോവും അവരുടെ പരിപാടികൾ ഒക്കെ അതുപോലെ തന്നെ നടക്കും അല്ലാതെ തണുപ്പാണ് ഐസാണെന്ന് പറഞ്ഞിട്ട് ആരും വീടിനകത്ത് ഇരിക്കുക ജോലിക്കുവാതിരിക്കുക ഒന്നുമില്ല സ്കൂളിലും പോകുന്നുണ്ട് കുട്ടികള് ഇതാ ഒരു എന്താ പറയാ ഇവിടുത്തെ ലൈഫിന്റെ ഒരു ഭാഗമാണ് ഈ ഒരു തണുപ്പ് എന്നൊക്കെ പറഞ്ഞത് പക്ഷേ നല്ല നല്ല ക്ലോത്ത്സ് വേണം അതൊരു വലിയൊരു ഇമ്പോർട്ടന്റ് ഫാക്ടർ ഈ ഈ ഒരു രണ്ട് ഷൂവും കൂടെ ഏകദേശം ഒരു 5 kg ഉണ്ടാവും കാരണം അത്രയും പ്രൊട്ടക്ഷൻ ആണ് ഇത് കണ്ടില്ലേ അപ്പോ അങ്ങനെ ഈ ജാക്കറ്റ് പോയി ഏകദേശം ഒരു 1.5-2 kg ഉണ്ട് അപ്പോ അതൊക്കെ അത്യാവശ്യമാണ് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല പിന്നെ വിന്ററിൽ നമുക്ക് ജീവിക്കാം ഓക്കെ ഗായ്സ് അപ്പൊ നമുക്ക് തിരിച്ചു പോവാം പോയിട്ട് കാപ്പി കുടിക്കാല്ലേ നോക്ക് ഇതൊക്കെ ഐസായി ചോറ് കഴിക്കാം കണ്ട എന്റെ താടി മീശ എല്ലാം ഐസായി ഒരു ഫോട്ടോ എടുക്കണം അത് വെളുത്ത് നരയല്ല കേട്ടോ അത് നരയല്ല ഇതിന്റെ റിയൽ താടിയാണ് ഐസായതാണ് വേറൊന്നുമല്ല പിന്നെ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വേറെന്താ വേറൊന്നുമില്ലല്ലോ അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് നമ്മുടെ വിന്ററിലെ ആദ്യത്തെ വീഡിയോ ആണ് അപ്പൊ ഇനി നമ്മുടെ ചാനലൊക്കെ കാണുക സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക അങ്ങനെയൊക്കെ ഓക്കെ അപ്പോൾ കാണാം ബൈ ബൈ